ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ചെയ്ത് കാണിച്ചു തരാം. ഇത് യമഹയുടെ MT01 ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം 4 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഈ കാണുന്ന ഡുക്കാറ്റി മേടിച്ചുകൊണ്ട് പോകാം. വളരെ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മോട്ടോർ വാൾട്ട്. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഗൈസ്, ഇതേ നമ്മളിപ്പം രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടെ മയൂർ ട്രാവലർ പ്രോയുടെ കടയിൽ വന്നിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുമ്പ് ഇപ്പം നിലവിൽ ഇത് ബ്രാൻഡിങ് മാറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഹെൽമെറ്റ് ഹെഡ്സ് എന്നായിരുന്നുണ്ടെങ്കിൽ ഇപ്പം എക്സ്പെക്ടേഷൻ മോട്ടോർ സൈക്കിൾസ് എന്നാണ്. നിലവിൽ ഹെൽമെറ്റ് ഹെഡ്സിൽ ഇന്നതിനെക്കാട്ടിലും കൂടുതൽ കളക്ഷൻസാണ് ഇപ്പം നിലവിൽ റീബ്രാൻഡിങ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കുക. വെറൈറ്റി മോട്ടോർ സൈക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇതെല്ലാം തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടാമത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇതേ ഇരിക്കുന്ന മുതലുണ്ടോ, ഇത് MT01 ആണ്. വളരെ റെയറായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പം ഇതും കൂടെ ഇതുപോലത്തുള്ള ഒരുപാട് വണ്ടികൾ നമ്മൾ ഇവിടെ നിലവിൽ വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മുടെ മാർക്യൂസിൻ്റെ ആ ഒരു റെപ്സോൾ എഡിഷൻ 93 ആ ഒരു സ്റ്റിക്കറിങ് വരുന്നത് നമ്മുടെ CBR 1000 നമുക്ക് കാണാൻ സാധിക്കും. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു MotoGP ലുക്കിൻ്റെ അതേ ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ ഈ വണ്ടിയുടെ ഈ ഒരു സ്റ്റിക്കറിങ്ങിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഇത് ഇവിടെ സെയിലിന് ഇരിപ്പുണ്ട്. ഇതിൻ്റെ വില എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. 2013 മോഡൽ 12,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി 9,95,000 രൂപ കേട്ടോ ഈ വണ്ടിയുടെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വണ്ടിയുടെ ലുക്ക് എന്ന് പറയാൻ മാരകമാണ് കേട്ടോ. മാരകം എന്ന് പറഞ്ഞാൽ മാരകമാണ്. CBR റെപ്സോൾ എഡിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ HRC നമ്മുടെ ഹോണ്ട റേസിംഗ് കമ്പനി എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കീ ഒന്നും ഇവിടെ ഇല്ല. കാര്യം ഇത് പാർക്ക് ആൻഡ് സെയിൽ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കീയും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ബട്ട് താക്കോലൊന്നും ഉണക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് സീറ്റ് കൗളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി കാണാനായിട്ട്. ഒരു ഭീമാകാരമായിട്ടുള്ളൊരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ വന്നത്. ഈ ഇൻഡിക്കേറ്റർ കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് നമ്മുടെ R15 വരുന്ന അതേ ഇൻഡിക്കേറ്റർ തന്നെയാണ്. അവരിനി എത്ര വലിയ സൂപ്പർ ബൈക്ക് ഇറക്കിയെന്ന് പറഞ്ഞാലും ഈ ഇൻഡിക്കേറ്ററിൽ ഒരു മാറ്റം വരുത്തില്ല. കാര്യം ദാറ്റ് ഈസ് യമഹ. ഇത് യമഹയുടെ MT01 ആണ് കേട്ടോ. 1000 cc വരുന്ന MTയുടെ ഒരു പഴയ മോഡൽ MT01 ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റർ ഓഫ് ടോർക്കായിട്ടുള്ളൊരു വണ്ടിയാണ്. ഭയങ്കരമായിട്ട് ടോർക്ക് ഡെലിവർ ചെയ്യുന്ന ഒരു വണ്ടി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഒരു V12 ഒരു എഞ്ചിനാണ് കേട്ടോ നമുക്ക് ഈ വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടില്ല. പഠിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഒരു ഭീമാകാരമായിട്ടുള്ളൊരു ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. 2010 മോഡൽ വണ്ടി, വെറും 8,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ്, 9,50,000 രൂപ. കണ്ടില്ലേ, ദാറ്റ്സ് യമഹ സിമ്പൽ നമുക്കിവിടെ കാണാം. ആ ഒരു എക്സോസ്റ്റ് കണ്ടില്ലേ ഗൈസ്, എക്സോസ്റ്റ് ഇങ്ങനെ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. MT01 നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബാരൽ എക്സോസ്റ്റാണ് കേട്ടോ. ആ ഒരു ടെയിൽ ലൈറ്റൊക്കെ വളരെ യൂണീക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു ലുക്കാണ് കേട്ടോ MT01. ഇതിൻ്റെ എൻജിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ കണ്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ചെയിൻ ഡ്രൈവും കാരണമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് നമുക്കിവിടെ നമ്മുടെ ഫാറ്റ് ബോബ് ഹാർലി ഡേവിഡ്സൺ, ഇത് സോൾഡാണ്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. പിന്നെ 2 C9 ഉണ്ട്. ഒരെണ്ണം 9,75,000 രൂപ, ഫസ്റ്റ് ഓണർ, 2021 മോഡൽ. എക്സോസ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഒന്നുമില്ല. ഉണ്ടല്ലേ, ഇവിടെ എല്ലാം കാണാൻ സാധിക്കും. പച്ച കളർ രക്ഷയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ കാണുന്നത് C900 തന്നെ 2021 മോഡൽ, ഒരു 9,90,000 രൂപ, ഫുള്ളി ലോഡാണ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പാണ്. 13,000 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ സൗണ്ട് വേണം ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. കാര്യം ഇത് ഹെഡർ പൈപ്പ് ചേഞ്ച് ചെയ്തൊരു മോഡലാണ്. സ്റ്റോക്ക് എക്സോസ്റ്റ് ആണെങ്കിൽ പോലും ഹെഡർ പൈപ്പ് ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഓൾറെഡി കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ചെയ്ത് കാണിച്ചു തരാം. കൈ കൊടുക്കുന്നതിനേക്കാളും മുമ്പേ ആ ഒരു സൗണ്ട് അങ്ങോട്ട് ഇരച്ച് പറിക്കുകയാണ് കേട്ടോ.
സൂപ്പർ ബൈക്ക് ഈ ഒരു ലെവലിൽ ഫുള്ള് സൂപ്പർ ബൈക്ക്, ആ ഒരു ലെവലിൽ ഫുള്ള് സൂപ്പർ ബൈക്ക്. ഇത് ഈ കാണുന്ന മൊത്തം ഹാർലി ഡേവിഡ്സൻ്റെ വളരെ വിപുലകരമായിട്ടുള്ള ശേഖരമാണ്. അതായത് 4,90,000 രൂപയ്ക്ക് സ്ട്രീറ്റ് 50 കാണാം. ഇത് റോഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. റോഡിൻ്റെ വില 5,90,000 രൂപ. സ്ട്രീറ്റ് റോഡാണ് ഇത്. നമുക്കിവിടെ അയണാണെന്ന് തോന്നുന്നു, അയൺ കാണാം. അതുപോലെ തന്നെ ഇത് ഹാർലി ഡേവിഡ്സൻ്റെ വേറൊരു വണ്ടി, അതുപോലെ തന്നെ ഇത് ഹാർലി ഡേവിഡ്സൺ, കുറേ ഹാർലി ഡേവിഡ്സൺ നമുക്കിവിടെ കാണാം. പിന്നെ ഓൾറെഡി ബുക്ക് ചെയ്തിരിച്ചിരിക്കുന്ന ഒരു നിഞ്ച വൈറ്റ് കളർ 2014 മോഡൽ 2,20,000 രൂപയ്ക്ക് വെറും 6,000 കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ RR 310 270 ഫസ്റ്റ് ഓണർ, വെറും 19,000 കിലോമീറ്റർ ഓടിയത്. ഇത് രണ്ടിൽ ഏത് വണ്ടിയാണ് നിങ്ങൾ പിക്ക് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ RR 310 എടുക്കത്തുള്ള കാര്യം. ഇത് കുറച്ച് പഴയതാണ്. 50,000 രൂപ കൂടുതൽ കൊടുത്താൽ കുറേ ഫീച്ചറും കിട്ടും, പുതിയ വണ്ടിയും കിട്ടും. മീറ്ററൊക്കെ കണ്ടില്ലേ, മാരകമാണ് കേട്ടോ. ഒരു ബിഗ് ബൈക്ക് ഫീല് നിഞ്ചയെക്കാട്ടിലും കൂടുതൽ കൊടുക്കുന്നത് നമ്മുടെ RR 310 തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിഞ്ച കാണുമ്പോൾ നമ്മുടെ നോർമൽ ഒരു വണ്ടി പോലെ പഴയ മോഡൽ വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പഴമ അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ഇതിൽ നമുക്ക് കാണുമ്പോൾ ഒരു വലിയൊരു 600cc ബൈക്കിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഫീൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്കിത് ഇവിടെ ADV 350, അതുപോലെ തന്നെ നമ്മുടെ ബെനലി 502 R, അതുപോലെ തന്നെ ഇതേ ഇവിടെ നമ്മുടെ GS 310 സ്ക്രാംബ്ലർ. ഇതിൻ്റെ ഓൾറെഡി നമ്മൾ ഹെൽമെറ്റ് സെറ്റ്സിലായിരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ വില കുറച്ചിട്ടുണ്ടോ നോക്കട്ടെ. 8,15,000 വില കുറച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച്. പിന്നെ RS, നമ്മുടെ സ്ട്രീറ്റ് ട്രിപ്പിൾ RS ആണ് കേട്ടോ ഇത് ഉള്ള വണ്ടി. നമ്മുടെ C900 കാട്ടിലും വളരെ ബ്രൂട്ടലായിട്ട് പവർ ചെയ്യുന്നൊരു വണ്ടിയാണ് കേട്ടോ ഈ കാണുന്ന സ്ട്രീറ്റ് ട്രിപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു ട്രയംഫിൻ്റെ മോഡൽ. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വീഡിയോ കറക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ അത് മറ്റൊരു ട്രയംഫ് കാണാം. ട്രയംഫ് സ്ട്രീറ്റ് ട്വിന്നാണ് കേട്ടോ. വളരെ ലോവറായിട്ടിരിക്കുന്നൊരു വണ്ടിയാണ് സ്ട്രീറ്റ് ട്വിന്ന്. പിന്നെ ഇത് ബ്രോ, ഇതിൻ്റെ വില എത്രയായിരുന്നു ബ്രോ? ഇതിൻ്റെ വില എത്രയായിരുന്നു? 4 lakh ഇല്ലേ? അത് മീറ്ററിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടല്ലേ? മീറ്ററിന് റേറ്റ് എത്ര വരുന്നുണ്ട്? 25,000 ഇല്ലേ? അപ്പം വർക്കിംഗ് അല്ല. അപ്പോൾ ഏകദേശം 4 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഡുക്കാറ്റി മേടിച്ചുകൊണ്ട് പോകാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. 4 lakh നമുക്ക് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമുക്ക് ഇല്ല? മെയിനായിട്ട് ആ മീറ്ററിൻ്റെ മീറ്ററുള്ള നമുക്ക് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ? സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമോ? അപ്പോൾ വെറും 4 ലക്ഷം രൂപ താഴെ റേറ്റ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ ആ കാണുന്ന ഡുക്കാറ്റി സ്ക്രാംബ്ലർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയണ്ട, ഒരു സൂപ്പർ ബൈക്ക് വേണം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഷോ ഓഫ് ആക്കി നടക്കണം, പക്ഷേ ബഡ്ജറ്റൊന്നും ഇല്ല, സ്വപ്നമായിട്ട് സൂപ്പർ ബൈക്ക് കൊണ്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി വന്നെടുക്കുക, ജസ്റ്റ് റൈഡ് ചെയ്യുക. ഡുക്കാറ്റിയാണ്, അതിൻ്റെ ഒരു ഫീൽ L-Twin ആണ്, അതിൻ്റെ ഒരു ഫീൽ എന്തൊക്കെയാലും ഈ വണ്ടി കാണിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മീറ്ററിന് 25,000 അതിനകത്ത് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കാര്യമാണ്. പിന്നെ അതെ നമ്മളിപ്പോൾ കാണിച്ച ADV മോഡൽസ്, പിന്നെ ഡുക്കാറ്റി ഡയാവൽ ഇത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ക്രൂയിസറാണ്. 13,70,000 രൂപ കേട്ടോ. 14,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നെ ഇത് ട്രയംഫിൻ്റെ ടൈഗറാണ്, മാരക സാധനമാണ് കേട്ടോ. പിന്നെ ഇൻ്റർസെപ്റ്റർ, അതുപോലെ തന്നെ അതെ ട്രയംഫിൻ്റെ സ്ട്രൈറ്റിന് അതുപോലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ എന്തൊക്കെയാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രത്തിനുള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് വെച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.